ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതം ഹി കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമ. ആചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്മനഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥര ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നെന്താ ആൾക്കാര് വരാത്തത് ക്ലാസ്സില്? ഇല്ല മാതാജി, ക്ലാസ് ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് എല്ലാവരുടെ ഉത്സവം. ഇന്ന് ശിവരാത്രിയാണോ? അല്ല, നാളെ ഇവിടെ ഇന്നും നാളെ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. നാളെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലോകമഞ്ച. അപ്പൊ എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്. കഴിയുന്നവരും ഭാഗവതം വാങ്ങിക്കാൻ നോക്കുക. അതായത് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ഭാഗവതം വാങ്ങിക്കാൻ നോക്കുക. അത് പൈസ 12,800 പക്ഷെ അതൊരു നഷ്ടമായിട്ട് വിചാരിക്കരുത്. ഭഗവാനെ നമ്മൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. ഭഗവാൻ വീട്ടിലേക്ക് വരുന്ന അല്ലെ, അതുകൊണ്ട് നമുക്ക് ഏത് ഇതാണേലും നമുക്കത് വായിക്കാനുള്ളൊരു എന്താണ് ആയുസ്സും വീട്ടിൽ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും ശുദ്ധമായി കിട്ടും അത് വായിക്കും തോറും.
ഇപ്പൊ നമ്മളിവിടെ വായിച്ചില്ലേലും ഓരോ അധ്യായം അല്ലെങ്കിൽ ഒരു 10 ശ്ലോകം വെച്ച് നമ്മൾ വീട്ടിലിരുന്ന് അത് വായിച്ച് അതിൻ്റെ ഭാവാർത്ഥവും പിന്നെ വിവർത്തനവും 10 ശ്ലോകം വെച്ച് ഒന്ന് വായിച്ച് നോക്കിയേ. അപ്പൊ നല്ല ഇപ്പൊ നമ്മള് എത്ര വേഗമാണ് ചൈതന്യ ചരിതാമൃതത്തിന്റെ ആ മധ്യലീല ആദ്യലീല അങ്ങോട്ട് തീരാൻ പോണത്. ഒരു ദിവസം കൊണ്ട് അതങ്ങോട്ട് തീരും. അപ്പൊ ഇത്രയും വലിയ ബുക്ക് എത്ര വേഗമാണ് അതങ്ങോട്ട് തീർന്നതെന്ന് നോക്കിയാൽ നമ്മള് എടുക്കാണ്ടും വായിക്കാണ്ടും ഇരിക്കുമ്പോഴാണ് അതൊരു കഠിനമായിട്ട് തോന്നുക. അത് ഈ ഭാഗവതമൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാല് ഏത് പല പല ജന്മങ്ങളിലുള്ള പുണ്യമാണെന്നാണ് പറയുക ഭാഗവതം വീട്ടിലേക്ക് വരുന്നത് നമ്മൾ വായിച്ചു വയ്ക്കണം. അത് അതിൻ്റെ പൈസ നോക്കിക്കൊണ്ട് നമ്മൾ ഒരിക്കലും അതിനെ കമ്പയർ ചെയ്യരുത്. ഇത്രയും പൈസ അല്ലേന്ന് അത് 2 പ്രാവശ്യമായിട്ടോ 3 പ്രാവശ്യമായിട്ടോ നമ്മൾ കൊടുത്ത് അത് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഏത് ഇതായാലും മക്കളോ മക്കളുടെ മക്കളോ ആരെങ്കിലും ഒരാൾ നമ്മുടെ വീട്ടിൽ ഒരു വൈഷ്ണവനായിട്ട് ജനിച്ചിരിക്കും. അപ്പൊ അവർക്ക് അത് ആവും എന്തായാലും. അപ്പൊ അത് കാരണം ഇതിന് ഒരു നമ്മൾ കമ്പയർ ചെയ്ത് പൈസ ഇതല്ലേ എനിക്കിനി എന്താ ഉണ്ട് ഇത് വായിക്കാനായിട്ട് അതൊന്നും വിചാരിക്കരുത്. നമ്മൾ വാങ്ങി അവിടെ വെക്കുക. അത് നശിക്കാത്ത ഒരു ഒരു സംഭവമാണത്. എൻ്റെ ബാഗിൽ പണ്ട് എവിടെന്നോ ഒരു ഭഗവത്ഗീത എങ്ങനെയോ ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ എൻ്റെ ബാഗിൽ ഉണ്ട്. അത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് പോലും എനിക്കറിയില്ല. അതൊരു പോക്കറ്റ് ഡയറി പോലത്തെ ഒരു ചെറുത് ഭഗവത്ഗീത, ഒരു ചെറിയ ബുക്ക്. അത് വായിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എൻ്റെ പേരും ഉണ്ട് അതിൽ. ഞാൻ എൻ്റെ പേര് മായ എന്ന് എഴുതിയ പേരും ഉണ്ട്. അപ്പൊ എന്ന് കിട്ടിയതാണ് ഇത് പേരെഴുതി വെച്ചതെന്ന് എനിക്ക് ഓർമ്മ പോലുമില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്ക് പിന്നെ ഞാൻ വായിച്ചിട്ടൊന്നുമില്ല ബുക്ക്. പക്ഷെ സ്കൂളിൽ പോണ ബാഗിൽ ആ ബാഗിൽ ഇങ്ങനെ ഏത് ബാഗ് മാറ്റുമ്പോഴും ആ ബുക്ക് എടുത്ത് ആ ബാഗിൽ വയ്ക്കുക. ഒരു കുഞ്ഞ് ഡയറി പോലത്തെ ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യില്. അപ്പോൾ കുഞ്ഞൊരു ബുക്ക് പോക്കറ്റ് ഡയറി പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുക, അത്രയും ചെറുത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു ഭാഗ്യം കൊണ്ട് ഈ ഭഗവത്ഗീത മനസ്സിലാക്കാനുള്ള ഒരു കാരുണ്യം ഭഗവാൻ അതെ, തീർച്ചയായിട്ടും അതെ മാതാജി. കിട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തന്നെ അതിശയം തോന്നുന്നുണ്ട്. ഇത് ആരായിരിക്കും എനിക്ക് തന്നത്? അവരെ കാല് പിടിച്ച് അത്രയും അവരൊന്ന് കാലൊന്ന് തൊട്ട് തലയിൽ വെച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് വരെ ഞാൻ എപ്പോഴും വിചാരിക്കും. അത് തന്ന ആള് എവിടെ നിന്നാണ് കിട്ടിയതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഇത് വെച്ചാൽ എന്നെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു വൈഷ്ണവൻ ജനിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പൊ മാതാജിക്ക് കുട്ടികളില്ലേ? എനിക്കുണ്ട് എത്ര ആളുണ്ട്? 2 കുട്ടികള്, മോനും ഉണ്ട്. പിന്നെ 4 പേരക്കുട്ടികളും ഉണ്ട്. മക്കളുണ്ട്. കൊച്ചുമക്കള് മോന് ഞാന് 3 പേര് ട്രിപ്ലറ്റ് ആയിട്ട് 3 ആൺകുട്ടികള്, മോൾക്ക് ഒരു ആൺകുട്ടി. ഒരു ഒരു ലക്ഷ്മി ഇല്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ. അതെ, വേണം. ഹരേ വരും കൃഷ്ണ മാതാജി. മോക്ക് അതിനി ഉടനെ വരും മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 5. അപ്പൊ അതുകൊണ്ടാണ് നമ്മ ഒരിക്കലും വിദ്യമാതാജി നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നു പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട്. ഇപ്പൊ എന്തോ മാതാജിക്ക് തൊണ്ട വേദന എടുത്തിട്ടിരിക്കുകയാണ്. ഇന്നലെ നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേറിയിട്ടുണ്ടോന്ന് അറിയില്ല. കേറിയിട്ടില്ല അല്ലേ? എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു എല്ലാവരുടെ അടുത്തും പറയാൻ കുറേശ്ശെ പൈസ കൊടുത്ത് വേണേ മേടിച്ചു തരാം. അപ്പൊ അതും പിന്നെ നമ്മുടെ അമ്പലത്തിൽ നിന്ന് വാങ്ങണതും നമ്മൾ ഇത്രയും സൗകര്യങ്ങള് ആ അമ്പലത്തില് പ്രഭുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഈ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ലിങ്കൊക്കെ ഇട്ടിട്ട് നമ്മൾക്ക് ഈ ക്ലാസ് കേൾക്കാനുള്ള ഒരു അവസരം കിട്ടണത്. അപ്പൊ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും നമ്മുടെ പിറന്നാളോ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ചടങ്ങ് വരികയാണെങ്കിലോ ഒരു 500 രൂപ അങ്ങനെയൊക്കെ നമ്മൾ എന്താണ് സുധാമ സേവയായിട്ട് നമ്മൾ ചെയ്യാനും ശ്രമിക്കണം. ഇത്രയും ലെവൽ വരെയൊക്കെ നമ്മൾ എത്തിയില്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ ബുക്കുകൾ അവിടെ നിന്ന് വാങ്ങിക്കാനും ശ്രമിക്കുക. പിന്നെ മംഗളാരതി, നമുക്ക് ഭക്തിശാസ്ത്രിക്ക് മംഗളാരതി മസ്റ്റാണ്. അപ്പൊ മംഗളാരതിയുടെ പ്രസന്റ് അതെന്തായാലും അത് കണ്ടിരിക്കണം. പിന്നെ എന്താണ് മലയാളം എന്ന് എഴുതിയിട്ട് വേണം. ഏതോ മാതാജിമാര് അത് ഞാൻ ഭക്തിശാസ്ത്ര ക്ലാസ്സിൽ രാത്രി പറയും. മലയാളം
ആരോ കേറണുണ്ട്, പക്ഷെ മലയാളം എഴുതാത്തോണ്ട് പ്രസന്റ് കിട്ടണില്ല. അങ്ങനെയൊക്കെ ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പൊ പറഞ്ഞു. ചിലർ ലാസ്റ്റിൽ എഴുതും മാതാജി, മാത- അവർക്കും കിട്ടത്തില്ല. മാത- മാതാജി ഞാൻ 7:15 കയറും മാതാജി ഓക്കെ. ആരതി കാണാൻ. പക്ഷെ ഞാൻ മലയാളം ഒന്നും അടിച്ചിട്ടില്ല. മലയാളം നടിക്കണം മാതാജി. മാതാജി ഭക്തിശാസ്ത്രയിലുള്ളതല്ലേ? ആ, ആ, സർട്ടിഫിക്കറ്റ് 7:15 ഞാൻ ഉണ്ടാവില്ല. കയറുന്നുള്ളു. വെളുപ്പിനെ കയറാൻ പറ്റൂല. ഇല്ല കേട്ടോ. ആ, ഞാൻ 4:30 കേറുന്നുണ്ട് കൃത്യം. ആ, കേറണം. ആ, ഹരേ ഞാൻ കൃഷ്ണ. 4:30 ലൈൻ കേറും. കിട്ടിക്കണം. മാതാജി ക്ലാസ് ഞാനും വന്നു. കയറാറുണ്ട്. ഞാൻ ഇങ്ങനെ ഉറക്കം ഞാനും ക്ലാസ് ഒഴിഞ്ഞു കയറാറുണ്ട്. പഠിച്ച് ഓം ഉറക്കം നമോ കളഞ്ഞിട്ട് ഭഗവതേ വാസുദേവായ ഉറക്കം കളഞ്ഞിട്ട് വല്ല സമുദ്രാഗിരയ സവനസ്പതി വിരുധ ഫലന്ത്യോഷധയ സർവാ കാമമനൃത്യോ തസ്യ വൈ വാകർത്താം നദികൾ സമുദ്ര സമുദ്രങ്ങൾ, മുദ്രകൾ, ഗിരയഃ കുന്നുകൾ, കുന്നുകളും പർവ്വതങ്ങളും, പർവ്വതങ്ങളും സവനസ്പതി പച്ചക്കറികൾ, പച്ചക്കറികൾ വിരുധ പടർച്ചെടികൾ, ചെടികൾ ഫലന്തി ഓജസ്സുള്ള, ജീവസുള്ള ഔഷധയ ഔഷധികൾ, ഔഷധികൾ സർവ സർവ്വം, കാമം ആവശ്യകതകൾ, ആവശ്യകതകൾ അനൃത്തു ഋതുക്കളനുസരിച്ചുള്ള ഋതുക്കളനുസരിച്ച് തസ്യ രാജാവിന് രാജാവിന് വേണ്ടി വേണ്ടി വൈനിശ്ചയമായും. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണത്തിന്റെ ആ സമയത്തുള്ള അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഇവിടെ പറയണത്. നദികൾ, സമുദ്രങ്ങൾ, കുന്നുകൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വള്ളിച്ചെടികൾ, ജീവസുള്ള ഔഷധികൾ മുതലായവയെല്ലാം ഓരോ ഋതുക്കളിലും അവിടെ നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായി ഏകി. മഹാരാജാവ് യുധിഷ്ഠിരൻ അജയ്യനായ ഭഗവാന്റെ അജിതന്റെ മുകളിൽ പ്രസ്താവിച്ചതുപോലെ സംരക്ഷണത്തിലാകിയാൽ, അതായത് ഏറ്റവും വലിയൊരു ഭക്തനാകിയാൽ, നദികൾ, സാഗരങ്ങൾ, കുന്നുകൾ, വനങ്ങൾ മുതലായവ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവങ്ങളൊക്കെ സന്തുഷ്ടിയോടെ ഇരിക്കുകയും അവ പതിവായി അവരുടേതായ നികുതികളുടെ വിഹിതങ്ങൾ രാജാവിന് നൽകുകയും ചെയ്തു. പരമപുരുഷനായ ഭഗവാന്റെ സംരക്ഷണത്തിൻ കീഴിൽ അഭയം പ്രാപിക്കുകയാണ് വിജയരഹസ്യം. നമ്മൾ എന്ത് വേണം, എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വെക്കണം എന്ന് മസ്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അമ്പലത്തിൽ നിന്ന് ആരെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ കയറും, അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെക്കണം. എല്ലാവരും ശ്രദ്ധിക്കണുണ്ടോ ക്ലാസ്സൊക്കെ. അത് ഭാഗവതവും ഭക്തിശാസ്ത്രമൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ യാതൊന്നും സാധ്യമല്ല. അതായത് ഭഗവാന്റെ അനുമതിയില്ലാതെ ഒന്നും സാധ്യമല്ല. ഉപകരണങ്ങളുടെയും യന്ത്രസാമഗ്രികളുടെയും ബലത്തിൽ സാമ്പത്തിക പുരോഗതി നേടാനുള്ള നമ്മുടെ പ്രയത്നം എല്ലാം ആകുന്നില്ല. നമ്മൾ യന്ത്രസാമഗ്രികളും അതേപോലെ അതിൻ്റെയൊക്കെ ബലത്തിൽ, ഉപകരണങ്ങളുടെയൊക്കെ ബലത്തിൽ സാമ്പത്തിക പുരോഗതി നേടാനുള്ള നമ്മുടെ യത്നം എല്ലാം ആകുന്നില്ല. പരമപുരുഷന്റെ അനുമതി നിശ്ചയമായും വേണം. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ഏത് കർമ്മവും ചെയ്യണം. പരമപുരുഷന്റെ അനുമതി നിശ്ചയമായും വേണം. അല്ലാത്ത പക്ഷം എല്ലാവിധ സഹായകമായ വിന്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും സകലതും പരാജയപ്പെടും. അതായത് പ്രകൃതി നമ്മൾക്ക് അനുകൂലമാകണമെങ്കിൽ ഭഗവാന്റെ തന്നെയാണ് പ്രകൃതി. അപ്പൊ ഭഗവാനിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ പ്രകൃതിയും നമുക്ക് അനുകൂലമായി വരും. വിജയത്തിന്റെ പരമകാരണം ദൈവം അഥവാ പരമപുരുഷനാകുന്നു. സാമാന്യ ജനങ്ങളുടെ ക്ഷേമ പരിപാലനത്തിനായി പരമപുരുഷന്റെ പ്രതിനിധിയാണ് രാജാവെന്ന് മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെയുള്ള രാജാക്കന്മാർ പൂർണ്ണമായും അറിഞ്ഞിരുന്നു. യുധിഷ്ഠിരന് അറിയാമായിരുന്നു, ഞാൻ വെറും ഭഗവാന്റെ പ്രതിനിധി മാത്രമാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ്, ഭഗവാന്റെ സന്തോഷവും ഇതും എല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനനുസരിച്ചായിരിക്കണം രാജ്യം ഭരിക്കേണ്ടത്. പ്രജകളെല്ലാം ഭഗവാന്റെ തന്നെയാണ്, ജീവ അണുക്കളാണ്. അപ്പം അതുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിന് തുല്യമാണ്. യഥാർത്ഥത്തിൽ രാജ്യം പരമപുരുഷനായ ഭഗവാന് അവകാശപ്പെട്ടതാകുന്നു. അത് കൃത്യമായി യുധിഷ്ഠിര മഹാരാജാവ് മനസ്സിലാക്കിക്കൊണ്ടാണ് രാജ്യം ഭരിച്ചത്. നദികൾ, സമുദ്രങ്ങൾ, വനങ്ങൾ, മലകൾ, ഔഷധികൾ മുതലായവയൊക്കെയും മനുഷ്യന്റെ സൃഷ്ടികളല്ല. അവയെല്ലാം തന്നെ ഭഗവാന്റെ സൃഷ്ടികളാണെന്നു മാത്രമല്ല
ഭഗവത് സേവനത്തിനായി ഭഗവാന്റെ വിഭവങ്ങൾ വിനിയോഗിക്കാൻ ജീവാത്മാക്കളെ അദ്ദേഹം അനുവദിച്ചിരിക്കുന്നു. എല്ലാം ഭഗവാന്റെ സൃഷ്ടികൾക്ക് ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഭഗവാൻ എല്ലാം നിരത്തി തന്നിരിക്കുന്നു. നദികൾ, സമുദ്രം അതൊക്കെ വായിച്ചു എന്നതാണ്. വിനിയോഗിക്കാൻ ജീവാത്മാക്കളെ അദ്ദേഹം അനുവദിച്ചിരിക്കുന്നു. ഇന്നത്തെ മുദ്രാവാക്യം സകലതും ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നതാണ്. നമ്മ പറയാ ജനങ്ങൾക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞാണ് മുദ്രാവാക്യം. പക്ഷെ ശരിക്കും എന്താണ് വേണ്ടത്? എല്ലാം ഭഗവാന് വേണ്ടി എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരു പ്രിൻസിപ്പിള്. ആകയാൽ ഭരണകൂടവും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ തത്വശാസ്ത്രത്തെയും ധർമ്മത്തെയും നീതിയെയും സമാധാനത്തെയും ഈശ്വര അവബോധത്തെയും മാനവ ജീവിത പരിപൂർണതയെയും ചുരുക്കത്തിൽ ഈശ്വരോന്മുഖമായ കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു നവ മനുഷ്യവർഗം സൃഷ്ടിക്കാൻ ലോകം വീണ്ടും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ അല്ലെങ്കിൽ മഹാരാജാവ് പരീക്ഷിത്തിനെ പോലെയുള്ള രാജാക്കന്മാരുടെ കാലടികളെ പിന്തുടരേണ്ടതാകുന്നു. ഭഗവത് ഇച്ഛയാൽ സകലതും യഥേഷ്ടം ഉണ്ട്. ആകയാൽ മനുഷ്യർ തമ്മിലോ അല്ലെങ്കിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലോ അല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള വിദ്വേഷം കൂടാതെ, ആര് തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷമൊന്നുമില്ലാതെ വിഭവങ്ങളുടെ ഉചിതമായ ഉപയോഗത്തിലൂടെ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും. ഭഗവാന്റെ നിയന്ത്രണം സർവ്വയിടത്തുമുണ്ട്. മാത്രമല്ല ഭഗവാൻ സംപ്രീതനായാൽ പ്രകൃതിയുടെ എല്ലാ ഭാഗങ്ങളും പ്രീതിപ്പെടും. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കാൻ നദി സമൃദ്ധമായി ഒഴുകും. സമുദ്രങ്ങൾ യഥേഷ്ടം ധാതുക്കളും മുത്തുകളും രത്നങ്ങളും പ്രദാനം ചെയ്യും. വനങ്ങൾ വേണ്ടുവോളം മരങ്ങൾ, തടികൾ, ഔഷധികൾ, പച്ചക്കറികൾ എന്നിവ നൽകും. ഋതുഭേദങ്ങൾ ഫലങ്ങളും പുഷ്പങ്ങളും സമൃദ്ധമായ തോതിൽ ഉൽപ്പാദിപ്പിക്കാൻ കാര്യക്ഷമമായി സഹായിക്കും. അപ്പം എല്ലാതും ഒത്തൊരുമയോടെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഭരണവും അത്രയും നല്ലൊരു രാജാവിൻ്റെ കയ്യിലായതുകൊണ്ടാണ്. വ്യവസായശാലകളെയും ഉപകരണങ്ങളെയും ആശ്രയിക്കുന്ന കൃത്രിമ മാർഗത്തിലുള്ള ജീവിതത്തിന് ദശലക്ഷക്കണക്കിന് ജനങ്ങളെ വിഷമത്തിലാക്കി പരിമിതമായ ചിലർക്ക് മാത്രമേ നാമമാത്രമായ സന്തോഷം നൽകാൻ കഴിയുകയുള്ളൂ. വലിയൊരംശം ജനങ്ങളുടെയും ഊർജം വ്യവസായശാലകളിലെ ഉൽപാദനത്തിനായി വിനിയോഗിക്കുകയാൽ പ്രകൃതി ഉൽപ്പന്നങ്ങൾക്ക് പ്രതിബന്ധം ഉണ്ടാകുന്നു. അതുകൊണ്ട് അവര് വൈറ്റ് കോളർ ജോലിയാണ് ഇഷ്ടപ്പെടുന്നത്, അല്ലെ? പ്രകൃതിയിൽ പണി ചെയ്യാൻ ആർക്കും ഇഷ്ടമില്ലാണ്ടായി തുടങ്ങി. ഇക്കാരണത്താൽ ബഹുജനങ്ങൾ അസന്തുഷ്ടരാകുന്നു. ഉചിതമാവണ്ണം അഭ്യസിക്കപ്പെടാത്തതിനാൽ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ കാലടികളെ ബഹുജനങ്ങൾ പിന്തുടരുകയും അങ്ങനെ വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും നിശിതമായ മത്സരം ഉണ്ടാകുകയും ചെയ്യുന്നു. ശിക്ഷണം ലഭിച്ച ഭഗവത് പ്രതിനിധിയുടെ നിയന്ത്രണവും ഇല്ല. ഇവിടെ നൽകിയിരിക്കുന്നവയുമായി താരതമ്യപ്പെടുത്തിയ ആധുനിക സംസ്കാരത്തിൻ്റെ ന്യൂനതകളെ നാം പരിശോധിക്കണം. മാത്രവുമല്ല മനുഷ്യനെ ശുദ്ധീകരിക്കാനും കാലത്തിന് ചേരാത്ത കാര്യം തുടച്ചു നീക്കാനും നാം യുധിഷ്ഠിര മഹാരാജാവിൻ്റെ പാത പിന്തുടരണം. ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് അറിവുള്ളവർക്ക് മാത്രമേ ഇതുപോലെയൊക്കെ ഭരണം നടത്താനും ജനങ്ങളെ ഒന്നിച്ചു നിർത്താനുമുള്ള കഴിവ്, അതായത് ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകും. ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഥയോ വ്യാധയ ക്ലേശ ദൈവഭൂതാത്മഹേതവഃ അജാതശത്രാവഭവൻ ജന്തൂനാം രാജ്ഞി കർഹിജിത്ത് ന. ഒരിക്കലും ആധയഃ ആശങ്കകൾ വ്യാധികൾ ക്ലേശ ഹേതുവായുള്ള ബുദ്ധിമുട്ട് ദൈവഭൂത ആത്മാ ഹേതവഃ കാരണമാകിയാൽ അജാത ശത്രു ശത്രുരഹിതൻ. അജാത ശത്രു എന്ന് വെച്ചാല് ശത്രു ജനിച്ചിട്ടില്ല അയാൾക്ക്. ശത്രുരഹിതനായവന്
അഭവൻ സംഭവിച്ചു. ജന്തു നാം ജീവാത്മാക്കളുടെ ജീവാത്മാക്കളുടെ രാജ്ഞി രാജാവിന് രാജാവിന് കർഹിച്ചിത്ത് ഏത് ഏത് സമയത്തും സമയത്തും വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദിക്ക് കൃഷ്ണ. അയ്യോ മാതാജിയെ കണ്ടില്ല. രാജാവിന് ശത്രുക്കൾ ആരും ഇല്ലാത്തതിനാൽ ജീവാത്മാക്കൾക്ക് ഒരു കാലത്തും മാനസിക യാതനകളോ രോഗങ്ങളാലോ അഥവാ അത്യുഷ്ണത്താലോ അതിശൈത്യത്താലോ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നില്ല. രാജാവിന് ശത്രുക്കൾ ആരും ഇല്ലാത്തതിനാൽ ജീവാത്മാക്കൾക്ക് ഒരു കാലത്തും മാനസിക യാതനകളോ രോഗങ്ങളോ അഥവാ അത്യുഷ്ണത്താലോ അതിശൈത്യത്താലോ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നില്ല. രാജാവ് അജാത ശത്രുവാണ്. ശത്രുക്കൾ ആരും ഉണ്ടായിരുന്നില്ല. ഭാവാർത്ഥം ശിലപ്രഭുവാദിക്ക് ജയ്. മനുഷ്യർക്ക് അഹിംസാമൂർത്തിയായും പാവപ്പെട്ട മൃഗങ്ങൾക്ക് ശത്രു അഥവാ അന്തകനുമായിരിക്കുക എന്നത് സാത്താന്റെ തത്വശാസ്ത്രമാണ്. ഈ കാലത്തിൽ മനുഷ്യർ മൃഗങ്ങളോട് ശത്രുതാപരമായി പെരുമാറുന്നതിനാൽ ആ സാധു ജീവികൾ സദാ ആശങ്കാകുലരാണ്. മനുഷ്യരെ മൃഗങ്ങളോട് ശത്രുതാപരമായിട്ട് പെരുമാറാൻ പാടില്ല. മൃഗങ്ങൾ അനുഭവിക്കുന്ന പ്രത്യാഘാതങ്ങൾ മാനവ സമൂഹത്തിനും അടിച്ചേൽപ്പിക്കപ്പെടുന്നു. ആകയാലാണ് മനുഷ്യർ തമ്മിൽ ഒറ്റയ്ക്കും കൂട്ടായും രാഷ്ട്രപരമായും സദാ സായുധമോ നിരായുധമോ ആയ യുദ്ധത്തിന്റെ ആകുലത കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും പകയും ഒക്കെ വെച്ച് യുദ്ധത്തിൽ മുഴുകുന്നത്. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കാലത്ത് വിവിധ ആശ്രിത ഭരണകൂടങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വിഭിന്ന രാജ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്താണ് സാഗരമാണ് അതിൻ്റെ അധീരായിരുന്നത്. അത്രയും സ്ഥലം മുഴുവൻ മഹാരാജാവ് യുധിഷ്ഠിരന്റെ അധീനതയിലായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കാലത്ത് വിവിധ ആശ്രിത ഭരണകൂടങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വിഭിന്ന രാജ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. സമ്പൂർണ്ണ ലോകവും സംയുക്തമായിരുന്നു. മാത്രമല്ല യുധിഷ്ഠിര രാജാവിനെ പോലെ ശിക്ഷണം ലഭിച്ച രാജാവായിരുന്നു പരമാധികാരി. അദ്ദേഹം എല്ലാ നിവാസികളെയും ആധിവ്യാധികൾ, അത്യുഷ്ണം, അതിശൈത്യം എന്നിവയിൽ നിന്നും പരിരക്ഷിച്ചിരുന്നു. അവർ സാമ്പത്തികപരമായി ഐശ്വര്യമുള്ളവരായിരുന്നു എന്ന് മാത്രമല്ല ശാരീരികമായി സൗഖ്യമുള്ളവരും പ്രകൃതി ദുരന്തങ്ങളാലും മറ്റ് ജീവാത്മാക്കളിൽ നിന്നുള്ള ശത്രുതയായാലും ശാരീരികവും മാനസികവുമായ വ്യഥകളാലും ബുദ്ധിമുട്ടിയിരുന്നില്ല. എല്ലാത്തിനും അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു. ഒരു മോശം രാജാവ് രാജ്യത്തെ നശിപ്പിക്കുന്നുവെന്നും മോശമായ കുടുംബിനി കുടുംബത്തെ നശിപ്പിക്കുന്നുവെന്നും ഒരു ചൊല്ല് ബംഗാളിയിലുണ്ട്. നമ്മൾ അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് അല്ലേ. വീട്ടില് സ്ത്രീ കുടുംബിന് നന്നായിരിക്കണം. അപ്പൊ തന്നെ എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി അതിൻ്റെതായ ഒരു അച്ചടക്കത്തോടുകൂടി ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹത്തോടുകൂടി കുടുംബം കൊണ്ടുപോകാൻ സാധിക്കുന്നത് സ്ത്രീയുടെ കരുതലാണ്. മോശമായ കുടുംബിനി കുടുംബത്തെ നശിപ്പിക്കുന്നുവെന്നും ഒരു ചൊല്ല് ബംഗാളിയിലുണ്ട്. ഈ സത്യം ഇവിടെയും ബാധകമാണ്. രാജാവ് ധർമ്മിഷ്ഠനും ഭഗവാന്റെയും സാധുക്കളുടെയും ആജ്ഞാനുവർത്തിയും അജാത ശത്രുവും ശത്രുക്കളില്ലാത്ത ആള് ഭഗവാന്റെ അംഗീകരിക്കപ്പെട്ട പ്രതീതി എന്ന നിലയ്ക്ക് ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നവനുമായിരുന്നു. ഭഗവാനെ നമ്മളെ ശരണാഗതി പ്രാപിച്ച് രാജ്യം ഭരിച്ചാല് ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. ഇക്കാരണങ്ങളാൽ രാജാവിന്റെ സംരക്ഷണത്തിലുള്ള പ്രജകളെയൊക്കെ ഭഗവാന്റെ ആധികാരിക പ്രതിനിധികളുടെയും നേരിട്ടുള്ള സംരക്ഷണത്തിലായിരുന്നുവെന്നും പറയാം. ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണയിലായിത്തീരും. ഒരാൾ ധർമ്മിഷ്ഠനും ഭഗവാനാൽ അംഗീകരിക്കപ്പെട്ടവനും അല്ലാത്ത പക്ഷം തൻ്റെ സംരക്ഷണത്തിന് കീഴിലുള്ളവരെ സന്തുഷ്ടരാക്കാൻ അയാൾക്ക് കഴിയില്ല. അയാൾക്ക് കുറേ ശത്രുക്കൾ ഉണ്ടെങ്കിൽ അയാൾക്ക് എപ്പോഴും ആദ്യമായിരിക്കും എങ്ങനെ ആ ശത്രുക്കളെയൊക്കെ ഒതുക്കാൻ സാധിക്കും, എൻ്റെ ജീവൻ എപ്പോഴാണ് അപകടത്തിലാവുക, ഇതൊക്കെ ആയിരിക്കും അയാളുടെ വിഷമങ്ങൾ. അപ്പം പിന്നെ നല്ലൊരു ഭരണം കാഴ്ചവെക്കാനും സാധിക്കില്ല. മനുഷ്യനും ദൈവവും തമ്മിലും മനുഷ്യനും പ്രകൃതിയും തമ്മിലും പൂർണ്ണ സഹകരണം ഉണ്ടാവണം. മഹാരാജാവ് യുധിഷ്ഠിരൻ മാതൃക കാട്ടിത്തന്ന പോലെയുള്ള മനുഷ്യനും ദൈവവും മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ഇപ്രകാരമുള്ള ബോധപൂർവമായ സഹകരണം ഈ ലോകത്തിൽ സന്തോഷം, സമാധാനം,
സമൃദ്ധി എന്നിവ കൊണ്ടുവരുന്നു. ഇന്നത്തെ നാട്ടിൽ നടപ്പായ പരസ്പര ചൂഷണം ചെയ്യുന്ന മനോഭാവം ദുരിതം മാത്രമേ കൊണ്ടുവരികയുള്ളൂ. ഇപ്പൊ പരസ്പരം ചൂഷണം ചെയ്യണം. പൈസ ഉള്ളവരെ പൈസ ഇല്ലാത്തവരെ പലതരത്തില് പ്രലോഭിപ്പിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുന്നു. ശ്ലോകം 7. ഉഷിത്വാ ഹാസ്തിനപുരേ മാസാൻ കതിപയാൻ ഹരിഹി സുഹൃദാം ച വിശോകായ സ്വസുശ്ച പ്രിയകാമ്യയ. ഉഷിത്വ താമസിക്കുക. ഹസ്തിനപുരേ ഹസ്തിനപുര നഗരത്തിൽ നഗരത്തിൽ മാസാൻ മാസങ്ങൾ കതിപയാൻ അല്പം അല്പം ഹരി ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവാന്റെ ഭഗവാൻ സുഹൃദാം ബന്ധുക്കൾ കൾച്ച ഉം വിശോകായ അവരെ അവരെ സാന്ത്വനപ്പെടുത്താനായി സാന്ത്വനപ്പെടുത്താനായി സ്വസു സഹോദരി സഹോദരി ച പ്രിയകാമ്യയ പ്രീതിപ്പെടുത്താനായി ശ്രീഹരി ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ സാന്ത്വനിപ്പിക്കാനും സ്വസഹോദരിയായ സുഭദ്രയെ സന്തോഷിപ്പിക്കുവാനുമായി അല്പമാസങ്ങൾ കൂടി ഹസ്തിനപുരിയിൽ താമസിച്ചു. ആരുടെ ബന്ധുക്കളെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് സ്വന്തം സഹോദരി സുഭദ്ര അവിടെ ഉണ്ട് അല്ലെ, ആ സുഭദ്രയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്പമാസങ്ങൾ കൂടി ഹസ്തിനപുരിയിൽ താമസിച്ചു. കുരുക്ഷേത്ര യുദ്ധാനന്തരം മഹാരാജാവ് യുധിഷ്ഠിരന്റെ സിംഹാസന ആരോഹണം കഴിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ സ്വരാജ്യമായ ദ്വാരകയിലേക്ക് യാത്ര പുറപ്പെടേണ്ടതായിരുന്നു. എന്നാൽ യുധിഷ്ഠിര മഹാരാജാവിന്റെ അഭ്യർത്ഥനയെ മാനിച്ചും ഭീഷ്മദേവനോടുള്ള സവിശേഷ കാരുണ്യം പ്രകടിപ്പിക്കാനുമായി ഭഗവാൻ പാണ്ഡവരുടെ രാജധാനിയായ ഹസ്തിനപുരിയിൽ തങ്ങി. മുഖ്യമായും എന്താണ്, ദുഃഖിതനായ രാജാവിനെ സാന്ത്വനപ്പെടുത്താനും തൻ്റെ സഹോദരിയായ സുഭദ്രയെ സന്തോഷിപ്പിക്കാനുമാണ് ഭഗവാൻ തങ്ങുവാൻ തീരുമാനിച്ചത്. വിവാഹിതനായ അധിക നാളാകാത്ത അതിൻ്റെ ഏകപുത്രനായ അഭിമന്യുവിനെ നഷ്ടപ്പെടുകയാൽ സുഭദ്രയെ പ്രത്യേകം സാന്ത്വനപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. അഭിമന്യു യുദ്ധത്തില് കൊല്ലപ്പെട്ടു പോയി അല്ലെ. സുഭദ്രയുടെ മകനും അർജുനന്റെ സുഭദ്രയുടെ മകനാണ് അഭിമന്യു. അപ്പൊ അഭിമന്യു തൻ്റെ പത്നിയും മഹാരാജാവ് പരീക്ഷത്തിന്റെ മാതാവുമായ ഉത്തരയെ വിട്ടുപോയി. ഏത് നിലയിലും തൻ്റെ ഭക്തരെ സംതൃപ്തിപ്പെടുത്തുന്നതിൽ ഭഗവാൻ സദാ സന്തുഷ്ടനാണ്. ഭഗവാന്റെ ഭക്തർക്ക് മാത്രമേ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ ഭാഗം അവതരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഭഗവാൻ പൂർണ്ണ നിരപേക്ഷനാണ്. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തർക്ക് മാത്രമാണ് ഭഗവാന്റെ ബന്ധുക്കള്. അപ്പൊ ബന്ധുക്കളെല്ലാം ഭക്തന്മാര് തന്നെയാണ്. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ ആമന്ത്ര്യ ചാഭ്യനുജ്ഞാത പരിഷ്വാജ്യാഭിവാദ്യതം ആരുരോഹരഥം കൈശ്ചിത് പരിശക്തോഭിവാദിതഃ. ആമന്ത്ര്യ അനുമതി അനുമതി നേടിക്കൊണ്ട് ച അഭ്യനുജ്ഞാത അനുവദിക്കപ്പെടുകയാൽ പരിഷ്വജ്യ ആശ്ലേഷിക്കുന്നു അഭിവാദ്യ വണങ്ങി തം യുധിഷ്ഠിരന് ആരുരോഹ ചെയ്ത് രഥം കൈശ്ചിത് ഒരാളാൽ പരിഷ്വക്ത ആശ്ലേഷിക്കപ്പെട്ടു അഭിവാദിതഃ പ്രണാമങ്ങൾ സമർപ്പിക്കപ്പെട്ടു. അപ്പൊ നോക്കാം. അനന്തരം ഭഗവാൻ വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാതിക്ക് ജയ്. അനന്തരം ഭഗവാൻ മഹാരാജാവ് യുധിഷ്ഠിരനോട് പ്രയാണം ആരംഭിക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ടപ്പോൾ രാജാവ് അനുമതി നൽകുകയും ഇനി തിരിച്ചു പോകാൻ പോകണ ശ്രീകൃഷ്ണൻ അപ്പൊ ഇത്രയും നാളായി ഇനി ഒന്നും പറഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ആര് യുധിഷ്ഠിരൻ അനുമതി നൽകി. രാജാവ് അനുമതി നൽകുകയും ഭഗവാൻ യുധിഷ്ഠിരന്റെ പാദം തൊട്ട് വണങ്ങി അദ്ദേഹത്തിന്റെ ആദരവ് പ്രകടിപ്പിക്കുകയും രാജാവ് അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഭഗവാൻ മറ്റുള്ളവരാൽ ആലിംഗനം ചെയ്യപ്പെട്ട് അവരുടെ പ്രണാമങ്ങൾ സ്വീകരിച്ചതിന് ശേഷം രഥത്തിൽ കയറി ഭഗവാൻ യാത്ര തിരിക്കാൻ പോവുകയാണ്. ഭാവാർത്ഥം ശ്രീകൃഷ്ണ ഭഗവാന്റെ അഗ്രജനായ പിതൃ സഹോദരീ പുത്രനായിരുന്നു മഹാരാജാവ്
യുധിഷ്ഠിരൻ. ഭഗവാന്റെ അഗ്രജനായ പിതൃ സഹോദരി പുത്രനായിരുന്നു മഹാരാജാവ് യുധിഷ്ഠിരൻ, കുന്തിപുത്രൻ. ആകയാലാണ് അദ്ദേഹത്തെ വിട്ടുപോരുമ്പോൾ ഭഗവാൻ രാജാവിന്റെ പാദം തൊട്ട് വന്ദിച്ചത്. ഈ 14 ലോകത്തിന്റെ അധിപനായ ഭഗവാൻ എന്തിനാണ് പാദം തൊട്ട് നമസ്കരിച്ചതെന്ന് ചോദിക്കും. പക്ഷെ ജ്യേഷ്ഠനായതുകൊണ്ട് പാദം തൊട്ട് നമസ്കരിച്ചു. ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മഹാരാജാവ് യുധിഷ്ഠിരന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഭഗവാനെ ഒരു ഇളയ ഭ്രാതാവ് എന്ന നിലയിൽ ആശ്ലേഷിച്ചു. സ്നേഹം കാരണമായി ചില ഭക്തർ ഭഗവാനെ നിസ്സാരനായി കണക്കാക്കുന്നതിൽ അദ്ദേഹം ആനന്ദിക്കുന്നു. ആരും ഭഗവാനേക്കാൾ ഉന്നതരോ സമാനരോ അല്ല. എന്നാൽ അദ്ദേഹം തന്റെ ഭക്തരേക്കാൾ ചെറുപ്പമായി ഉപചരിക്കപ്പെടുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നു. ഇതെല്ലാം അറിയാം, പരമപുരുഷനാണെന്ന് അറിയുമെങ്കിലും കൂടി മറ്റുള്ളവര് തന്നെ ആദരിക്കുന്നത് അല്ലെ സ്നേഹിക്കുന്നതിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നു. ഇവയൊക്കെ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളാകുന്നു. അവ്യക്തിഗതവാദികൾക്ക് ഭഗവത് ഭക്തരാൽ നിർവഹിക്കപ്പെടുന്ന ആ ലൗകികമായ ഭൂമികയിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല. അനന്തരം സമവയസ്കരായാൽ ഭീമനും അർജുനനും ഭഗവാനെ ആശ്ലേഷിച്ചു. അതേസമയം ഭഗവാനേക്കാൾ ഇളയവരാകയാൽ നകുലനും സഹദേവനും ഭഗവാന് മുന്നിൽ കുനിഞ്ഞ് വണങ്ങി. ഒരേ പ്രായത്തിലുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്ലേഷിച്ചു. മൂത്തവരുടെ കാല് തൊട്ട് വന്ദിച്ചു. ഇളയവര് ഭഗവാന്റെ മുന്നിൽ കുനിഞ്ഞ് വണങ്ങി. അപ്പൊ എല്ലാവരും ഭക്തന്മാരായിരുന്നു പാണ്ഡവര്. ശ്ലോകം 9, 10. സുഭദ്ര ദ്രൗപദി കുന്തി വിരാടതനയാ തഥാ ഗാന്ധാരി ധൃതരാഷ്ട്രശ്ച യുയുത്സുർഗൗതമോ യമൗ മൃഗോദരശ്ച ധൗമ്യശ്ച സ്ത്രിയോ മത്സ്യസുധാദയാ നസേഹിരേ വിമുഹ്യന്തോ വിരഹം ശാർങ്ക ധനന. സുഭദ്ര കൃഷ്ണന്റെ സഹോദരി, ദ്രൗപദി പാണ്ഡവരുടെ പാണ്ഡവരുടെ പത്നി, കുന്തി പാണ്ഡവരുടെ മാതാവ്. അപ്പൊ ആരൊക്കെയാണ്? സുഭദ്ര കൃഷ്ണന്റെ സഹോദരി, അതായത് അർജുനന്റെ ഭാര്യ. ദ്രൗപദി പാണ്ഡവരുടെ 5 പേരുടെയും പത്നിയായത്. കുന്തി പാണ്ഡവരുടെ മാതാവ്. വിരാടതനയ വിരാടന്റെ പുത്ര തഥാ ഗാന്ധാരി ദുര്യോധനന്റെ മാതാവ്. ധൃതരാഷ്ട്ര ദുര്യോധനന്റെ പിതാവ്. ച യുയുത്സു ധൃതരാഷ്ട്രക്ക് ജനിച്ച പുത്രനാണ് യുയുത്സു. ഗൗതമ കൃപാചാര്യൻ. യമൗ സഹോദരന്മാരായ നകുലനും സഹദേവനും. മൃഗോദരഃ ദൗമ്യ മഹർഷി. സ്ത്രീയ കൊട്ടാരത്തിലെ മറ്റു സ്ത്രീജനങ്ങൾ. മത്സ്യസുധ രണ്ടാനമ്മ. പുത്രി സത്യവതി ഭീഷ്മരുടെ രണ്ടാനമ്മ. സേഹിരേ വിമുഹ്യന്ത ഏറെക്കുറെ മോഹാലസ്യപ്പെട്ടു. വിരഹം വിമുഹ്യന്ത ഏറെക്കുറെ മോഹാലസ്യപ്പെട്ടു. വിരഹം വേർപാട്. ശ്രീകൃഷ്ണൻ വിവർത്തനം. ആ സമയം സുഭദ്ര, ദ്രൗപദി, കുന്തി, ഉത്തര, ഗാന്ധാരി, ധൃതരാഷ്ട്രർ, യുയുത്സു, കൃപാചാര്യർ, നകുലൻ, സഹദേവൻ, ഭീമസേനൻ, ധൗമ്യൻ, സത്യവതി എന്നിവരെല്ലാം ഏറെക്കുറെ മോഹാലസ്യപ്പെട്ടു. ഭഗവാൻ പോടുന്നറിഞ്ഞോടുകൂടി അവർക്കൊക്കെ സങ്കടം സഹിക്കാൻ വയ്യാതെ അവരൊക്കെ മോഹാലസ്യപ്പെട്ടു. എന്തെന്നാൽ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ വേർപാട് അവർക്ക് സഹിക്കുവാൻ സാധിക്കുന്നതായില്ല. ഭഗവാന്റെ വിരഹം താങ്ങാൻ കഴിയാത്ത വിധം ശ്രീകൃഷ്ണ ഭഗവാൻ ജീവാത്മാക്കൾക്ക്, വിശേഷിച്ചും ഭക്തർക്ക് ആകർഷകനാകുന്നു. കൃഷ്ണൻ എന്നുള്ള വാക്ക് തന്നെ ആകർഷകൻ, സർവാകർഷകൻ.
ബദ്ധാത്മാവ് മായാശക്തിയുടെ മയക്കത്തിൽ കീഴിൽ ഭഗവാനെ വിസ്മരിക്കുന്നു. അല്ലാത്ത പക്ഷം ജീവാത്മാവിനെ ഭഗവാനെ വിസ്മരിക്കുവാൻ കഴിയില്ല. അപ്രകാരമുള്ള വിരഹം വിശദീകരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അത് ഭക്തർക്ക് മാത്രമേ സങ്കല്പിക്കാൻ കഴിയുകയുള്ളൂ. വൃന്ദാവനത്തിൽ നിന്നും യാത്രയായ ഭഗവാന്റെ വേർപാടിൽ നിഷ്കളങ്കരായ ഗ്രാമീണ ഇടയബാലന്മാരും ഗോപികമാരും സ്ത്രീജനങ്ങളും മറ്റുള്ളവരുമെല്ലാം ജീവിതത്തിലുടനീളം വിരഹത്തിന്റെ ആഘാതം അനുഭവിച്ചു. മാത്രമല്ല, അത്യന്തം പ്രിയപ്പെട്ട ഗോപികയായ രണഗോപിക രാധ റാണിയുടെ വിരഹ ദുഃഖം പ്രകടനാതീതമായിരുന്നു. ഒരിക്കൽ കുരുക്ഷേത്രത്തിൽ ഒരു സൂര്യഗ്രഹണ വേളയിൽ അവർ കണ്ടുമുട്ടിയപ്പോൾ അവർ പ്രകടിപ്പിച്ച വികാരം ഹൃദയഭേദകമായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തരുടെ ഗുണങ്ങളിൽ നിശ്ചയമായും അന്തരമുണ്ട്. അതീന്ദ്രിയ ഭക്തർക്ക് ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഒരിക്കൽ കുരുക്ഷേത്രത്തിൽ അത് പറഞ്ഞു, ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തരുടെ ഗുണങ്ങളിൽ നിശ്ചയമായും അന്തരമുണ്ട്. എന്നാൽ പ്രത്യക്ഷ സംസർഗത്താലോ അല്ലാതെയോ ഭഗവാനുമായി എപ്പോഴെങ്കിലും സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർക്ക് ആർക്കും ഒരു നിമിഷ നേരത്തേക്ക് പോലും അദ്ദേഹത്തെ പിരിഞ്ഞിരിക്കാനാവില്ല. ഒരു ശുദ്ധഭക്തന്റെ മനോഭാവമാണത്. ഒരു ശുദ്ധഭക്തന്, ഭക്തിയുടെ പാരമ്യത്തിലെത്തിയ ഒരു ശുദ്ധ വൈഷ്ണവന് ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഇപ്പൊ നമ്മൾക്കും അറിയാം, നമ്മുടെ കൂടെ എല്ലാം ഭഗവാനുണ്ട്. ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ നമുക്കും സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഭാഗവതം ഭഗവാൻ തന്നെയാണ്, അല്ലെ? വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവ